റോജൻ തോമസിന്റെ ഡയറക്ഷനിൽ ഇന്ദ്രൻസ്, മഞ്ജുപിള്ള, ശ്രീനാഥ് ഭാസി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്ന ഒരു മലയാളം ഫാമിലി ഡ്രാമയായിരുന്നു ഹോം എന്നുള്ളത്. ആമസോൺ പ്രൈം വഴിയാണ് ഇന്ന് ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സിനിമ ഇപ്പോൾ കണ്ടു തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയെ പറ്റിയുള്ള ഒരു വിശേഷമാണ്, അല്ലെങ്കിൽ ഈ ഒരു സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു ചിത്രം എങ്ങനെയുണ്ടെന്ന്. സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള കഥാപശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര ഉള്ളൂ. നമ്മുടെ ചിത്രത്തിലെ കഥാനായകന് ഒരു സുന്ദരമായിട്ടുള്ള ഒരു വീടുണ്ട്. അതിനുള്ളിൽ അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, വൈഫുണ്ട്, അതുപോലെ തന്നെ തൻ്റെ അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിലെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഇണക്കങ്ങളും പണക്കങ്ങളും ഒക്കെ തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള കഥാപശ്ചാത്തലം എന്നുള്ളത്. ഇനി ഒരു സിനിമ എങ്ങനെ ഉണ്ട് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം, അതിഗംഭീരമായിട്ടുള്ള ഒരു മലയാള സിനിമ തന്നെയാണ് ഹോം എന്നുള്ളത്. കാരണം അടുത്ത കാലത്തൊന്നും ഇത്രത്തോളം ഫീല് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മലയാള സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അത്രത്തോളം മികച്ചൊരു ഫീൽ ഗുഡ് അനുഭവം നൽകുന്ന ഒരു സിനിമയിൽ തന്നെ മാറിയിട്ടുണ്ട് ഹോം എന്നുള്ളത്. ഓക്കെ, ഇനി ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒന്നാമതായിട്ട് പറയാൻ തോന്നുന്നത് ഡയറക്ടറായിട്ടുള്ള റോജിൻ തോമസിൻ്റെ കാര്യമാണ്. കാരണം അദ്ദേഹമാണ് ഈ ഒരു സിനിമയുടെ കഥ എഴുതിയിരിക്കുന്നതും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു ഒക്കെ തന്നെ അദ്ദേഹമാണ്. ഒരു കയ്യടി തന്നെ ശരിക്കും അദ്ദേഹം അർഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു കുഞ്ഞൊരു കഥയാണ് ഇവരെടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ആയിട്ട് തോന്നുന്നില്ല. ഓക്കെ, അതായത് ഒരു വീടിനുള്ളിൽ നടക്കുന്ന കുറച്ച് വിഷയങ്ങൾ, ശരിക്കും അതിനൊരു ലൈഫ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഞാനോ നിങ്ങളോ ഒക്കെ തന്നെ ആയേക്കാം ഇതിലെ പല കഥാപാത്രങ്ങളും. എന്തായാലും അത്തരത്തിലുള്ള ഒരു സ്റ്റോറിയെ വളരെ മനോഹരമായിട്ട് സ്ക്രീനിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം. കുറച്ചുകൂടി നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സിനിമയുടെ ദൈർഘ്യം എന്നുള്ളത് ഏകദേശം 2.5 മണിക്കൂറാണ്. ഈ 2.5 മണിക്കൂർ തീർന്നു കഴിയുമ്പോഴും സാധാരണ നമുക്കൊരു ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓ തീർന്നു എന്നുള്ളൊരു ആശ്വാസം കിട്ടും അല്ലേ. ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും കണ്ടു തീർന്നു കഴിയുമ്പോഴത്തേക്കും ഒരു 10-15 മിനിറ്റ് ഉണ്ടായിരുന്നതിനും കുഴപ്പമില്ലായിരുന്നു എന്നുള്ളൊരു മൈൻഡ് സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു ഡയറക്ഷൻ തന്നെയായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല കേട്ടോ, ഓരോ അഭിനേതാക്കളുടെ പ്രകടനവും പറയണം. അതിപ്പോൾ ഇന്ദ്രൻ സാറിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മഞ്ജുപിള്ള ആയിക്കോട്ടെ, ശ്രീനാഥ് ഭാസി ആയിക്കോട്ടെ, നെൽസൺ ആയിക്കോട്ടെ, ഇങ്ങനെ വന്നിരിക്കുന്ന താരങ്ങളെല്ലാം തന്നെ അവർക്ക് കൊടുത്തിരുന്ന റോളുകളൊക്കെ ഏറ്റവും ബെസ്റ്റാക്കി സ്ക്രീനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. ശരിക്കും അവരുടെ ഒരു പെർഫോമൻസ് കൊണ്ടും കൊണ്ടുമാണ് ശരിക്കും നമ്മളെ പിടിച്ചിരുത്തുന്നത് എന്ന് പറയാൻ സാധിക്കും. അതായത് നല്ലൊരു സ്ക്രിപ്റ്റ്, അതിനെ നല്ല രീതിയിൽ സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുണ്ട്, അതൊന്ന് മനോഹരമായിട്ട് ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇവരുടെ ആ ഒരു അഭിനയം കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നോ രക്ഷയായിരുന്നു പടം. അത്രയും ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളാണ് ഓരോരുത്തരും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വെയിൽക്കാക്കയൊക്കെ കണ്ടവരാണ് എല്ലാവരും, നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രകടനം ആ ഒരു സിനിമയിൽ എത്രത്തോളം ആയിരുന്നു എന്ന്. അതേപോലെ തന്നെ ഈ ഒരു സിനിമയിലും പറയാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു പൊന്തുപോലെ തന്നെ ആയിരിക്കും ഈ ഒരു സിനിമയിലെ ക്യാരക്ടർ എന്നുള്ളത്. അദ്ദേഹത്തിന് മാത്രമല്ല കേട്ടോ, ഇതിലെ ഓരോ അഭിനേതാക്കളും. ഇപ്പം നെൽസൻ്റെ ഒക്കെ കാര്യം പറയുമ്പോഴത്തേക്കും മികച്ചൊരു കഥാപാത്രമായിരുന്നു, ഒരു ലൈഫ് ഉണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും നമുക്കൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ക്യാരക്ടർ ഡിസൈനിങ്ങാണ് ഇവർ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരു ക്ലാപ്പ്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് ചിത്രത്തിൻ്റെ ടെക്നിക്കൽ സൈഡാണ്. കാരണം ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു ആകർഷണ വശം എന്നറിയോ, നമ്മൾ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോഴത്തേക്കും ഒരു ഫ്രെയിമിൽ നിന്ന് പോലും കണ്ണെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓരോ സീനിലും ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ എന്താണ്, ഇവർ ഫ്രെയിം ബ്യൂട്ടിക്ക് വേണ്ടി എന്തൊക്കെയോ നടത്തിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു ഈ ഒരു സിനിമയിൽ ഉണ്ടായിരുന്നതെന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും സിനിമാറ്റോഗ്രാഫർ അതിനുവേണ്ടി ഒരു കയ്യടി തന്നെ അർഹിക്കുന്നുണ്ട്. അതോടൊപ്പം മ്യൂസിക്കിൻ്റെ കാര്യവും പറഞ്ഞു കേട്ടോ, ശരിക്കും ഫീൽ ചെയ്യുന്ന രീതിയിൽ നമ്മളെ പലയിടത്തും നമ്മളെ അത്യാവശ്യം ഇമോഷണലി കരയിപ്പിക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്, ചെറുതായിട്ടെങ്കിലും. എന്തായാലും അതിന് ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ടോട്ടലി ഒരു സിനിമയെ നോക്കിക്കാണുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഫീൽ ഗുഡ് സിനിമകളുടെ പട്ടികയിൽ നമുക്ക് കൊണ്ട് വെക്കാൻ സാധിക്കുന്ന ഒരു സിനിമ തന്നെയായി മാറിയിട്ടുണ്ട് ഹോം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു വരുംകാലങ്ങളിലും ഒരു റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു സിനിമയായിട്ട് തന്നെ ഹോം എന്ന് പറയുന്ന ഈ ഒരു സിനിമ മലയാളം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കും എന്നുള്ളതിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. ഇനി നെഗറ്റീവ്സ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ഒന്നുമില്ല. എങ്കിലും ഒരു കാര്യം പറയട്ടെ, 2.5 മണിക്കൂറുള്ള സിനിമയല്ലേ, ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ തോന്നിയെന്നിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാരണം അവസാനത്തെ ക്ലൈമാക്സിൽ ഒരു 1.5 മണിക്കൂറൊക്കെ വളരെ എൻഗേജിങ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു ലാഗൊക്കെ നമ്മൾ മറന്നു തന്നെ പോകും. എന്തായാലും ഒരു നല്ല സിനിമ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സിനിമ. കൂടാതെ ഒരു കാര്യം കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമുക്കറിയാം ഒരു ഇടിയും പിടിയും എന്താണ് പുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു എൻ്റർടൈനർ മൂഡിലാണ് സാധാരണ എപ്പോഴും സിനിമകൾ വരാറ്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല, കണ്ടാസ്വദിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള സിനിമകൾ കൂടി വരണം. കാരണം പ്രേക്ഷകർ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ഉള്ളിലുണ്ടായിരുന്നെന്ന് പറയാൻ സാധിക്കും. കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഇത്രേ ഉള്ളൂ, ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ പേരൻസ് ഒരു സൂപ്പർ ഹീറോ
ഹീറോസ് ഒക്കെ ആയിട്ട് മാറും. ഒരു ഹംസ്യമില്ല, കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക എന്തൊക്കെയാണെന്നുള്ളത്. അതൊന്നും പറഞ്ഞാൽ തരില്ല. അതിനെപ്പറ്റി കഥയെപ്പറ്റി വിവരിക്കുകയാണെങ്കിൽ എനിക്ക് ഈ റിവ്യൂവിൻ്റെ സമയം പോലും പറ്റാതെ വരും. അതത് കൊച്ചു കഥയാണെങ്കിൽ കൂടിയും അത്രത്തോളം പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സിനിമയിലൂടെ നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. എന്തായാലും കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ഇനി റേറ്റിംഗ് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാലോ, സ്വാഭാവികമായിട്ടും നമ്മൾ ഏതൊരു സിനിമയ്ക്ക് റേറ്റിംഗ് പറയുമ്പോഴും ഓരോരുത്തർക്കും എത്രത്തോളം ഇഷ്ടപ്പെടും, എത്രത്തോളം ഓഡിയൻസിന് ഈ ഒരു സിനിമ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടാകും എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ റേറ്റിംഗ് പറയാറ്. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ഈ ഒരു സിനിമ കണ്ടിട്ട് ആരും തന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അയ്യേ ഇത് മോശം പടമായിരുന്നല്ലോ, അല്ലെങ്കിൽ തരക്കേടില്ലായിരുന്നു ഒന്നും പറയില്ലായിരുന്നു, കുറഞ്ഞത് കൊള്ളായിരുന്നു കേട്ടോ എന്നെങ്കിലും നിങ്ങൾ പറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സിനിമയ്ക്ക് നമ്മുടെ ചാനൽ നൽകുന്ന റേറ്റിംഗ് 8.8/10 ആണ്. 10 ഒരു 8.8. തീർച്ചയായിട്ടും കാണുക, ഫാമിലി ആയിട്ടിരുന്ന് തന്നെ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതിൽ മൂവി റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിനി ഞാൻ എത്തുമ്പോഴത്തേക്കും ബൈ ബൈ.